എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തുള്ളി എണ്ണയില്ലാതെ നമുക്ക് മീൻ എങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാൻ മത്തിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വെള്ളം പോകാനായിട്ടൊരു സ്ട്രെയിനറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ നേരത്ത് ഒട്ടും വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തായിട്ടൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാവേ. ഇനി ഞാൻ അടുത്തത് കാശ്മീരി മുളക് പൊടിയാണ്, ഒരു 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് ഇട്ട് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഗരം മസാലയാണ്, അതും ഒരു 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇതും ഒരു 1/2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ, ഒരു 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇതാണ് കേട്ടോ, തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാലാണ് നമ്മൾ ഈ ഒരു മീൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഒരു കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഞാൻ സ്പൂൺ ഉപയോഗിച്ച് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കൈയും കൊണ്ട് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എല്ലാ മീനിലേക്കും പിടിക്കാൻ വേണ്ടിയിട്ട് കൈയും കൊണ്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാവേ. അതിനുശേഷം ഞാൻ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തുള്ളി നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മളുടെ ആ ഒരു മീനുകളുണ്ടല്ലോ എല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള, അപ്പം കുറച്ചധികം നമ്മൾക്ക് ഒരു 1/2 കപ്പോളം നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമാണ് കേട്ടോ. 1/2 കപ്പോളം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എല്ലാ മീനുകളും ഇതുപോലെ പെറുക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ മീനിലുള്ള ആ ഒരു തേങ്ങാപ്പാലുണ്ടല്ലോ അത് ജസ്റ്റ് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ എൻ്റെ ഇത് ബാക്കിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നമ്മുടെ മീനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ ഇതുപോലെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടുമ്പോഴാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ ആ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ കണ്ടോ, അതൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് കണ്ടോ, ഇതുപോലെ ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ ആകുമ്പോഴത്തേക്കും നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയിട്ട് കിട്ടില്ലേ, അതുപോലെ കിട്ടില്ല. ആ ഒരു ഇതുണ്ട്. പക്ഷേ അതുപോലെ കിട്ടേണ്ട ആവശ്യമില്ല, നമുക്ക് അത്യാവശ്യം ഫ്രൈ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് അങ്ങനെ ഡ്രൈ ചെയ്ത് കഴിയുമ്പം ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്ത് കഴിയുമ്പം ആ ഒരു മീനിലുള്ള omega-3 ഒക്കെ നഷ്ടപ്പെടാൻ ഇടയുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഒരുപാട് ഡ്രൈയും ആവില്ല, അതുപോലെ തന്നെ omega-3 എല്ലാം ഇതിലുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാനും സ്വാദാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നമുക്ക് സക്സസ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.